ഗൈസ് വൺസ് അഗൈൻ വെൽക്കം ബാക്ക് ടു അവർ ചാനൽ CS6 ആൻഡ് സ്പോർട്സ് ആൻഡ് ഇറ്റ്സ് മീ അതുൽ. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ ഒരു വിൽക്കൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് മറ്റൊന്നല്ല, എങ്ങനെയാണ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് അതേമാതിരി തന്നെ മറ്റ് ISL ക്ലബ്സുകളും ഇന്ത്യൻ സൈനിങ്ങും അതേമാതിരി തന്നെ ഫോറിൻ സൈനിങ്ങും നടത്തുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ ഒരു വിൽക്കൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത്തിരി ഹ്യൂജ് ടോപ്പിക് ആയതുകൊണ്ട് തന്നെ ഇത്തിരി ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കേണ്ട തന്നെയാണ്. അപ്പോൾ ഇനി ആദ്യം പറഞ്ഞു വേഗിപ്പിക്കുന്നില്ല, ലെറ്റ്സ് സ്റ്റെപ്പ് ഇൻ ടു വീഡിയോ. സോ വീഡിയോയിലോട്ട് കടക്കാനായിട്ട് മുന്നേ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ കൊറോണ സിറ്റുവേഷൻ ഉപരി ഇപ്പോൾ നമ്മുടെ മഴയൊക്കെ വന്നിട്ട് ആകെ സീനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാം നമ്മുടെ മച്ചാന്മാരും സേഫ് ആയിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. കുറേ പേര് ഇപ്പോൾ ദുരിതം അനുഭവിക്കുന്നുണ്ട്. സോ അവർക്കൊക്കെ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക, സേഫ്, ബി സേഫ്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു വേഗിപ്പിക്കുന്നില്ല, ലെറ്റ്സ് സ്റ്റെപ്പ് ഇൻ ടു വീഡിയോ. സോ ഗൈസ് നമ്മൾ പറഞ്ഞ മാതിരി തന്നെ നോക്കാൻ പോകുന്നുണ്ടാവും നമ്മുടെ ISL ക്ലബ്സിന്റെ റിക്രൂട്ട്മെന്റിനെ പറ്റിയിട്ടായിരിക്കും. എങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സും മറ്റ് ISL ക്ലബ്സുകളും ഫോറിൻ റിക്രൂട്ട്മെന്റ് അതേമാതിരി തന്നെ ഇന്ത്യൻ റിക്രൂട്ട്മെന്റും നടത്തുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അതിനോടൊപ്പം തന്നെ ഈ ഒരു പ്രൊസീജിയർ കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പോഴത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിക്രൂട്ട്മെന്റ് വെച്ചിട്ട് മറ്റ് ISL ക്ലബ്സിന്റെ റിക്രൂട്ട്മെന്റ് ആയിട്ട് കമ്പയർ ചെയ്യുന്നുണ്ടാവും. അതായത് SG വന്നപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നടന്നിട്ടുണ്ടായിരുന്നു റിക്രൂട്ട്മെന്റ് ബേസിസിലൊക്കെ, അതൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുന്നുണ്ടായിരിക്കും. സോ വീഡിയോ മാക്സിമം അവസാനം വരെ കാണാൻ ശ്രമിക്കുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ നമ്മൾ ISL 7 സീസണിലേക്കുള്ള പ്രിപ്പറേഷൻസിലാണ് നമ്മളെ എല്ലാ ക്ലബുകളും, എല്ലാ ISL ക്ലബുകളും അതിന്റെ ഭാഗമായിട്ട് നിരവധിയധികം ട്രാൻസ്ഫേഴ്സുകൾ നടത്തുന്നുണ്ട് എല്ലാ ക്ലബുകളും, എല്ലാ ISL ക്ലബുകളും. അതിപ്പോ ഫോറിൻ ട്രാൻസ്ഫർ ആയിക്കോട്ടെ, നമ്മുടെ ഇന്ത്യൻ ട്രാൻസ്ഫർ ആയിക്കോട്ടെ, നിരവധിയധികം ട്രാൻസ്ഫേഴ്സ് ഉണ്ട്. നിരവധിയധികം കൂടുമാറ്റങ്ങളാണ് നടക്കുന്നത് ISL തന്നെ. ആ ഓരോ ക്ലബും അതിൻ്റെതായ വർക്കിലാണ്. സോ ഇങ്ങനെയാണ് ഈ റിക്രൂട്ട്മെന്റ്സ് നടക്കുന്നത്, എങ്ങനെയാണ് പ്ലേയേഴ്സിന് ഇന്ത്യൻ ക്ലബ്സുകൾ സൈൻ ചെയ്യുന്നത്, ഇന്ത്യനായാലും ഫോറിൻ പ്ലേയേഴ്സ് ആയാലും, അതാണ് നോക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. സോ അപ്പോൾ നമുക്കറിയാം ഈ ഒരു പ്ലേയേഴ്സിന് റിക്രൂട്ട്മെന്റ് ചെയ്യാൻ ഓരോ ടീമിലും ഒരു പ്ലെയർ റിക്രൂട്ട്മെന്റ് ബോർഡ് തന്നെ ഉണ്ടാവും തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ ഒരു പ്ലെയർ റിക്രൂട്ട്മെന്റ് ബോർഡ് ആയിരിക്കും ഈ ഒരു പ്ലേയേഴ്സിന് ടീമിലെ അടുത്ത സീസണിലേക്ക് കളിക്കാനുള്ള പ്ലേയേഴ്സിനെ ടീമിൽ എത്തിക്കുന്നുണ്ടാവുക. സോ ആ ഒരു പ്ലെയർ റിക്രൂട്ട്മെന്റ് ബോർഡിൽ യൂഷ്വലി ഉണ്ടാവുക, പ്ലെയർ റിക്രൂട്ട്മെന്റ് ബോർഡിൽ ആരൊക്കെ ഉണ്ടാവും ചോദിച്ചാൽ, ചിലപ്പോൾ ചീഫ് ടെക്നിക്കൽ ഓഫീസേഴ്സ് ഉണ്ടാവാം, ടെക്നിക്കൽ ഡയറക്ടേഴ്സ് ഉണ്ടാവാം, സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സ് ഉണ്ടാവാം, അതേമാതിരി തന്നെ അസിസ്റ്റന്റ് കോച്ച് ഉണ്ടാവാം. ഇവരൊക്കെയാണ് ആ പ്ലെയർ റിക്രൂട്ട്മെന്റ് ബോർഡിൽ ഉണ്ടാവുക. ഇവരാണ് അടുത്തൊരു സീസണിലേക്കുള്ള ടീമിനെ റിക്രൂട്ട് ചെയ്യാന്ന് തന്നെ പറയണം ഈ ഒരു ബോർഡ്. യൂഷ്വലി യൂറോപ്യൻ ഫുട്ബോളിലും മറ്റെല്ലാം ഫുട്ബോളിലും റിക്രൂട്ട്മെന്റ് ബോർഡിൽ ഇരിക്കുന്ന കുറച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അവര് യൂറോപ്യൻ ഫുട്ബോളിലും മറ്റെല്ലാം ഫുട്ബോളിലും ഉണ്ടാവും, ഇന്ത്യൻ ഫുട്ബോളിലടക്കം ഈ ആൾക്കാരൊക്കെയാണ് റിക്രൂട്ട്മെന്റ് ബോർഡിൽ ചെയ്യുക. പക്ഷെ ഇന്ത്യൻ ഫുട്ബോളിൽ മാത്രം കണ്ടുവരുന്ന രണ്ടാൾക്കാര് റിക്രൂട്ട്മെന്റ് ബോർഡിൽ ഉണ്ടാവും, ഇന്ത്യൻ ഫുട്ബോളിൽ മാത്രമേ അത് കാണാൻ സാധിക്കുള്ളൂ. നമ്മുടെ ഇഒയും അതേമാതിരി തന്നെ ചിലപ്പോൾ നമ്മുടെ ടീമിന്റെ ഓണേഴ്സ് വരെ റിക്രൂട്ട്മെന്റ് ബോർഡിൽ ഇരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അത് നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിലാണ് കാണാൻ സാധിക്കുന്നുള്ളൂ. CEO വരെ നമ്മുടെ പ്ലേയേഴ്സിനെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ഒരു സീസൺ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്സ് ഒക്കെ റിക്രൂട്ട് ചെയ്ത് നമ്മുടെ CEO തന്നെയാണെന്ന് പറയാം, വെരൻ ഡി സിലിവയാണ് കഴിഞ്ഞൊരു സീസണിലേക്കുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയേഴ്സിനെയൊക്കെ റിക്രൂട്ട് ചെയ്തതെന്ന് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ അങ്ങനത്തെ ഒരു ചേഞ്ചും നമ്മൾ ഇന്ത്യൻ ഫുട്ബോളിൽ നമ്മൾ കാണുന്നുണ്ടെന്നും കൂടി നമ്മൾ എടുത്തു പറയണം. യൂഷ്വലി CEOs ഒന്നും നമ്മുടെ റിക്രൂട്ട്മെന്റ് ബോർഡിലൊന്നും ഉണ്ടാവില്ല, അവർ മറ്റ് ക്ലബിന്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നോക്കുന്നുണ്ടാവുക. ക്ലബുകൾ എങ്ങനെയാണ് നമ്മുടെ പ്ലേയേഴ്സിന് റിക്രൂട്ട് ചെയ്യാന്ന് വെച്ചാൽ, ഒന്ന് ഏജൻസ് വഴി, മറ്റേത് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് വഴി ആയിരിക്കും നമ്മുടെ പ്ലേയേഴ്സിനെ നമ്മുടെ ഓരോ ക്ലബുകളും ഓരോ ഇന്ത്യൻ ക്ലബുകളും റിക്രൂട്ട് ചെയ്യുന്നുണ്ടാവുക. സോ ആദ്യം നമുക്ക് ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ കാര്യത്തിലോട്ട് കടക്കാം, അതിനുശേഷം ഫോറിൻ പ്ലേയേഴ്സിന്റെ കാര്യത്തിലോട്ട് പോയിട്ട് നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇന്ത്യൻ പ്ലേയേഴ്സിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ അവിടെ നമ്മുടെ ഇന്ത്യൻ ക്ലബ്സുകൾ എങ്ങനെയാണ് സൈൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഏജന്റുമാരെ അപ്രോച്ച് ചെയ്തിട്ടാണ് ഓരോ ഇന്ത്യൻ പ്ലേയേഴ്സിനെയും അവര് സൈൻ ചെയ്യുന്നത്. നമുക്കറിയാം ഇന്ത്യൻ മാർക്കറ്റ് അധികം വൈഡ് മാർക്കറ്റ് അല്ല, ലിമിറ്റഡ് മാർക്കറ്റാണ്. പ്ലേയേഴ്സിനെ തന്നെ ഫോക്കസ് ചെയ്ത് നോക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സ്കോപ്പാണ്, അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ക്ലബുകൾക്ക് അധികം പാടൊന്നുമില്ല, വേഗം തന്നെ റിക്രൂട്ട്മെന്റ് നടത്താൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ പ്ലേയേഴ്സിന്. സോ ഇവരെങ്ങനെയാണ് സൈൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇവരുടെ ഏജന്റുമാരെ അപ്രോച്ച് ചെയ്ത് അവരായിട്ട് ടോക്സുകൾ നടത്തിയിട്ടാണ് ഈ ഒരു പ്ലേയേഴ്സിനെ നമ്മുടെ ഓരോ ക്ലബുകളും സൈൻ ചെയ്യുന്നത്. സോ ഇന്ത്യൻ മാർക്കറ്റ് വൈഡ് അല്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന ടാർഗറ്റഡ് പ്ലേയേഴ്സ് ക്ലബ് വെച്ചിട്ടുണ്ടാവും, ആൻഡ് ക്ലബിനെ അവർ നന്നായിട്ട് അറിയുന്നുണ്ടാവും ഇന്ത്യൻ പ്ലേയേഴ്സ് ആയതുകൊണ്ട് തന്നെ. സോ അതിന്റെ ബേസിസിലായിരിക്കും സൈൻ ചെയ്യുന്നുണ്ടാവുക ഇന്ത്യൻ പ്ലേയേഴ്സിനെ. സോ ഏജന്റുമാരായിട്ടായിരിക്കും ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടാവുക, എന്നിട്ട് അവരെ സൈൻ ചെയ്യും ഡീലൊക്കെ പറഞ്ഞുറപ്പിച്ചിട്ട്. അതിന്റെ ഏജന്റ് വേറെ കമ്മീഷൻ വാങ്ങും, അത് വേറെ കാര്യം. പക്ഷെ ചില പ്ലേയേഴ്സിന് ഏജന്റ്സ് ഉണ്ടാവില്ല, അവരെ ക്ലബ് ഡയറക്റ്റ് ആയിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. അത് അൺപ്രൊഫഷണൽ പ്ലേയേഴ്സിന് മാത്രമാണ് ഏജന്റ് ഉണ്ടാവാണ്ട് ഇരിക്കുള്ളൂ. ഓക്കെ, ഞാൻ ഇന്ത്യൻ പ്ലേയേഴ്സിന് ഓരോ ISL ക്ലബ്സും സൈൻ ചെയ്യാന്ന് തന്നെ പറയണം. ISL ക്ലബുകൾ മാത്രമല്ല ഐ ലീഗ് ക്ലബുകളും.
ഓക്കെ. അപ്പോ ഇന്ത്യൻ പ്ലെയേഴ്സിന് ഇങ്ങനെയാണ് സൈൻ ചെയ്യാന്ന് പറഞ്ഞു. ഇനി നമുക്ക് ഫോറിൻ പ്ലെയേഴ്സിന്റെ സൈനിങ് അല്ലെങ്കിൽ റിക്രൂട്ട്മെന്റ് രീതിയിലോട്ട് വരാം. അതിന് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്, ഫോറിൻ പ്ലെയേഴ്സിനെ റിക്രൂട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കോച്ചുമാരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് 4 പ്ലെയേഴ്സിനെ കൊണ്ടുവരും. അതായത് കംപ്ലീറ്റ് കോച്ചുമാരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് 4 പ്ലെയേഴ്സിനെ ഓരോ ഐ എസ് എൽ ക്ലബും കൊണ്ടുവരും, മിക്ക ഐ എസ് എൽ ക്ലബും. ബാക്കിയുള്ള താരങ്ങളെ ക്ലബ് തന്നെയാണ് ടീമിലേക്ക് എത്തിക്കുക. അതായത് ക്ലബ് കുറച്ച് താരങ്ങളുടെ പേര് അവിടെ വെച്ചുകൊടുക്കും, അതിന് കോച്ചിന് ഇഷ്ടപ്പെട്ട താരങ്ങൾ എടുക്കാം. അങ്ങനത്തെ ഒരു ഓപ്ഷൻസ് ആണ് മിക്ക ഐ എസ് എൽ ക്ലബ്സിലും ഉള്ളത്. എല്ലാ ഐ എസ് എൽ ക്ലബ് അല്ല, ഒട്ടുമിക്ക എല്ലാ ഐ എസ് എൽ ക്ലബിലും അങ്ങനെ ഒരു ഓപ്ഷനാണ് കാണുന്നത്. നമ്മുടെ കഴിഞ്ഞ സീസണത്തെ കേരള ബ്ലാസ്റ്റേഴ്സിനെ തന്നെ എടുത്തു നോക്കിയാൽ നമുക്ക് അറിയാം, നമ്മുടെ സിഡോനിയും മാരിയോ ആർക്കസിനും ഒന്നും കൊണ്ടുവന്നത് അൽക്കോ ഷട്ടോറി അല്ല, നമ്മുടെ ക്ലബാണ് അവരെടുത്ത് കൊണ്ടുവന്നത്. സിഡോന്റെയും ആർക്കസിന്റെ ഒരു കാര്യം, അത് അൽക്കോ ഷട്ടോറിക്ക് ആ ഒരു സൈനിങ്ങിൽ പങ്കില്ല എന്ന് തന്നെ നമ്മൾ എടുത്തു പറയണം. ബാക്കിയുള്ള സൈനിങ്സ് മാത്രമാണ് അൽക്കോ ഷട്ടോറിയുടെ പ്രിഫറൻസ് മൂലം എടുത്തത്. ഓരോ ഐ എസ് എൽ ക്ലബുകളും ഫോറിൻ പ്ലെയേഴ്സും റിക്രൂട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ രണ്ട് രീതിയിൽ കൂടെയാണ് ഫോറിൻ പ്ലെയേഴ്സിനെ അവർ റിക്രൂട്ട് ചെയ്യുന്നത്. ഒന്ന് ഏജൻസ് വഴി, ഒന്ന് ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് വഴി. കുറെ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, അത് ഞാൻ പറയാം പതിയെ പറയുന്നത് തന്നെയായിരിക്കും. സോ ഈ രണ്ട് ബേസിസിലായിരിക്കും നമ്മുടെ ഫോറിൻ പ്ലെയേഴ്സിനെ അവർ ടീമിലെത്തിക്കാന്ന് തന്നെ പറയാം. സോ ഫോറിൻ പ്ലെയേഴ്സിന്റെ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് വൈഡ് മാർക്കറ്റ് തന്നെയാണ്. അവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. സോ അവിടെ നിന്ന് സൈനിങ്സ് നടത്താന്ന് വെച്ചാൽ വളരെ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണെന്ന് പറയുന്നത്. കാരണം ഇന്ത്യ ഒഴിച്ച് ബാക്കി എല്ലാ രാജ്യത്തുനിന്നും ഏതൊരു പ്ലെയേഴ്സിനെ കൊണ്ടുവന്നാലും അവരൊക്കെ ഫോറിൻ പ്ലെയേഴ്സ് ആയിട്ട് കൺസിഡർ ചെയ്യുള്ളൂ. സോ അത്രയും രാജ്യത്തുനിന്ന് ബെസ്റ്റ് ഓപ്ഷൻസ് വേണം നമ്മൾ അവൈലബിൾ ആക്കാൻ, നമ്മുടെ ബഡ്ജറ്റിലുള്ള ബെസ്റ്റ് ഓപ്ഷൻസ്. സോ അത് ഇത്തിരി ടാസ്ക് ഏറിയ ഒരു പ്രൊസീജിയർ തന്നെയാണെന്ന് പറയാം. സോ എങ്ങനെയാണ് ഏജൻസ് വഴി നമ്മുടെ ഫോറിൻ പ്ലെയേഴ്സിനെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിക്കുന്നത് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ഐ എസ് എൽ ക്ലബ്സിലേക്ക് എത്തിക്കുന്നത് തന്നെ നമുക്ക് പറയാം. സോ അവരെങ്ങനെ എത്തിക്കാന്ന് വെച്ചാൽ നമ്മുടെ ക്ലബ്ബുകൾ ഒന്നില്ലെങ്കിൽ ഏജൻസിനെ അപ്രോച്ച് ചെയ്യും, അല്ലെങ്കിൽ ഏജൻസ് ചില സമയത്ത് ക്ലബ്സിനെ അപ്രോച്ച് ചെയ്യും. ഏജന്റുമാരുണ്ട് ഇന്ത്യൻ ഏജൻസ് ആയിട്ട് പ്രവർത്തിക്കുന്നത്. സോ അവർക്ക് അവരെ അപ്രോച്ച് ചെയ്യും. അപ്പോൾ അവർ സെറ്റ് ഓഫ് ഫോറിൻ പ്ലെയേഴ്സിന്റെ ലിസ്റ്റ് കൊടുക്കും, നമുക്ക് ആപ്റ്റ് ആയിട്ട് വേണ്ട താരങ്ങൾ അല്ലെങ്കിൽ ക്ലബിന് വേണ്ട താരങ്ങൾ. സോ ആ ഒരു പ്ലെയറുടെ സി വി ഇതൊക്കെ പരിശോധിച്ച് അവരുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് നമ്മുടെ ഓരോ ക്ലബുകളും ആ ഒരു പ്ലെയറെ സൈൻ ചെയ്യുന്നത് എന്ന് തന്നെ പറയാം. ആൻഡ് അങ്ങനെയാണ് ഓരോ ക്ലബുകളും ഓരോ ഫോറിൻ പ്ലെയറിനെ സൈൻ ചെയ്യുന്നത്. ആൻഡ് അതുമാത്രമല്ല, ആ ഒരു പ്ലെയറിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വീഡിയോസും കാര്യങ്ങളും മാത്രം കണ്ടിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അവർ അന്വേഷിക്കുന്നില്ല. അവർക്ക് പ്രീവിയസ്ലി ഇഞ്ചേർഡ് ആയിട്ടുണ്ടോ അതോ മെഡിക്കൽ ടെസ്റ്റ് ഒന്നും നടത്താണ്ടാണ് ഈ ഒരു ഫോറിൻ പ്ലെയേഴ്സിനെ നമ്മൾ ടീമിലെത്തിക്കുന്നതെന്നും കൂടി നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സോ അതിന്റെ ബേസിസിലാണ് കാര്യം പോകുന്നത്. സോ അതിനുപരി സാലറിയിലാണ് ഈ ഫോറിൻ പ്ലെയേഴ്സിനെ നമ്മുടെ ഐ എസ് എല്ലിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് അവർ മുന്നേ കളിച്ചൊരു ലീഗിൽ, ഇപ്പോൾ എക്സാമ്പിൾ മൊറോക്കൻ ലീഗിൽ അവർക്ക് ഒരു 50 lakhs ആണ് സാലറി കിട്ടിയെന്ന് വെച്ചാൽ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഏകദേശം 1.5 crore അടുത്ത്, 2 crore അടുത്താണ് അവർക്ക് സാലറി ആയിട്ട് കിട്ടുന്നത്. കൂടുതൽ സാലറി ഓഫർ ചെയ്തിട്ടാണ് പ്ലെയേഴ്സിന് ഇങ്ങോട്ട് എത്തിക്കുന്ന ഏജന്റ്മാർ. അതിൻ്റെ ഇടയിൽ ഏജന്റുമാർ നല്ല കമ്മീഷനും അടിച്ചു കൂട്ടുന്നുണ്ടെന്ന് നമ്മൾ എടുത്തു പറയണം. സോ ഇങ്ങനെയാണ് ഒരു രീതിയിൽ ഫോറിൻ പ്ലെയേഴ്സിന് റിക്രൂട്ട് ചെയ്യുന്നത്. ആൻഡ് രണ്ടാമത്തെ ഒരു രീതി എങ്ങനെയാന്ന് വെച്ചാൽ കുറെ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഉണ്ട്, അതിൽ ഒരുപാട് പ്ലെയേഴ്സിന്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആൻഡ് ആ ഒരു പ്ലെയേഴ്സിനെ സെലക്ട് ചെയ്ത് അവരുടെ വീഡിയോസും മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അവർ പ്ലെയേഴ്സിന്റെ സ്റ്റൈൽ ഇഷ്ടപ്പെട്ട് അവരെ സൈൻ ചെയ്യുകയാണ്. അങ്ങനെയാണ് ഇതുവരെ ഓരോ ഐ എസ് എൽ ക്ലബുകളും റിക്രൂട്ട്മെന്റ് നടത്തുന്നത് നമ്മൾ പറയണം. എങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സീസൺ മറ്റ് ഐ എസ് എൽ ക്ലബ്സ് നിന്ന് വ്യത്യസ്തമായിട്ട് നടത്തുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസൺ വെച്ച് നോക്കുമ്പോൾ വ്യത്യസ്തമായിട്ട് നടത്തുന്നതെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. സോ നമുക്കറിയാം കഴിഞ്ഞൊരു സീസണിനെ അപേക്ഷിച്ച് ഈ ഒരു സീസണിലോട്ട് വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വന്നൊരു പ്രധാന മാറ്റം എന്ന് പറയുന്നത് മാനേജ്മെന്റിന്റെ രീതിയിലാണ്. പുതിയൊരു റോൾ തന്നെ വന്നു, സ്പോർട്ടിംഗ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരു റോള്. ആ ഒരു വ്യക്തിയാണ് കരോളിസ് കിങ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇപ്പൊ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാം റിക്രൂട്ട്മെന്റ് കാര്യങ്ങളും നോക്കുന്നതെന്ന് തന്നെ പറയാം. കഴിഞ്ഞൊരു സീസൺ വരെ സിഇഒയും അസിസ്റ്റന്റ് കോച്ചും വരെയായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സീസണിലോട്ട് വരുമ്പോൾ കരോളിസ് കിങ് എന്ന് പറയുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലിത്വേനിയൻ സ്പോർട്ടിംഗ് ഡയറക്ടറാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ കാര്യങ്ങൾ. അപ്പോൾ ബാക്കി ഒറ്റൊരു വ്യക്തിക്കും ക്ലബില് ആ ഒരു കാര്യത്തിൽ ഇടപെടാൻ പറ്റില്ല. സ്പോർട്ടിംഗ് ഡയറക്ടറാണ് എല്ലാം നോക്കുന്നത്. ഇഷ്വാഖ് അഹമ്മദ് വരെ 3-4 months പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിനൊന്നും ഇപ്പോൾ ഒരു റോളില്ല റിക്രൂട്ട്മെന്റ് ബോർഡിൽ, എല്ലാം നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടറാണ് നോക്കുന്നത്, നമുക്കൊരു റൈറ്റ് ഇല്ല എന്നാണ് അവിടെ പറഞ്ഞത്. സോ കരോളിസ് കിങ്കിയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം നമ്മുടെ ടീമിൽ വന്നപ്പോൾ പ്രധാനമായിട്ട് ആദ്യം കുറെ സ്ട്രക്ചറൽ ചേഞ്ചസ് നമ്മുടെ ക്ലബ്ബിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു. കുറെ പേർക്ക് വേജ് കാട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ടീമിൽ അല്ലെങ്കിൽ ഐ എസ് എൽ തന്നെ എസ്പെഷ്യലി കേരള ബ്ലാസ്റ്റേഴ്സിലൊക്കെ ശരിക്കും ആ ഒരു പ്ലെയറിന്റെ വാല്യൂവിനായിട്ടും കൂടുതൽ എമൗണ്ട് ആണ് അവർക്ക് സാലറി ആയിട്ട് കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി തന്നെ കഴിഞ്ഞ പ്രീവിയസ് ലീഗിൽ അവർക്ക്
വേറൊരു ലീഗില് മൊറോക്കൻ ലീഗിലൊക്കെ കിട്ടിണ്ടായിരുന്ന അവരുടെ സാലറി 50 ലാക്സ് ആണ്. അതാണ് അവരുടെ ശരിക്കുള്ള വാല്യൂ എന്ന് വെച്ചാൽ ഈ ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗിലോട്ട് വരുമ്പോൾ 1.5 കോടിയുടെ അടുത്തൊക്കെയാണ് അവരുടെ സാലറി ആയിട്ട് കൊടുക്കുന്നത്. സോ ഡബിൾ ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഓർമ്മ ഏജന്റുമാര് വേറെ കമ്മീഷൻസ് ഒക്കെ ഇന്ത്യൻ ക്ലബ്സിൽ നിന്ന് അടിച്ചെടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. സോ ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഫിനാൻഷ്യൽ ലോസുകൾ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട്. സോ പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സ്പോർട്ടിംഗ് ഡയറക്ടർ എത്തിയപ്പോൾ അതൊരു പരിധി വരെ കുറയ്ക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ നമ്മൾ സ്പോർട്ടിംഗ് ഡയറക്ടർ നടത്തിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ഇവിടുത്തെ ഏജൻസ് മാത്രമല്ല വൈഡ് ഏജൻസ് ആയിട്ട് കോൺടാക്ട്സ് ഉണ്ട്. കാരണം വേറെ ലീഗിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്, വേറെ ക്ലബിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. സോ ലാറ്റിൻ അമേരിക്കൻ ഏജൻസും ഒക്കെ ആയിട്ട് കോൺടാക്ട്സ് ഉണ്ട്. സോ അതുവഴിയും പ്ലേയേഴ്സിന് സൈൻ ചെയ്യുന്നുണ്ട് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ്. അപ്പോൾ അവിടെ ഒരു ഫിനാൻഷ്യൽ ഇത് ഒരു പരിധിവരെ ഏജൻസിന്റെ കളി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത് നടക്കുന്നില്ല എന്ന് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതി കേരള ബ്ലാസ്റ്റേഴ്സിൽ ഈ ഒരു സീസൺ കണ്ട് എന്താന്ന് വെച്ചാൽ, നമ്മുടെ കോച്ചുമാരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് എല്ലാം പ്ലേയേഴ്സിനെയും കൊണ്ടുവരുന്നത്. നമുക്കറിയാം കഴിഞ്ഞ സീസൺസ് ഒക്കെ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ എല്ലാം കോച്ചുമാരുടെ ഇഷ്ടമല്ല കൊണ്ടുവന്നിരിക്കുന്നത്. 2-3 പ്ലേയേഴ്സ് ക്ലബിന്റെ ഇഷ്ടത്തിന് കൊണ്ടുവരും, അതിനുശേഷം ബാക്കിയെല്ലാം കോച്ചുമാരുടെ. ഈ ഒരു സീസൺ അങ്ങനെയല്ല. കിബുവും അതേമാതിരി തന്നെ സ്പോർട്ടിംഗ് ഡയറക്ടറും കൂടി ഒരുമിച്ചിട്ട് തീരുമാനം എടുത്തിട്ടാണ് ഓരോ പ്ലേയേഴ്സിനും റിക്രൂട്ട് ചെയ്യുന്നത് ഫോറിൻ മാർക്കറ്റിൽ നിന്ന്. സോ ടൈം ഡ്യൂറേഷൻ കൂടുതലെടുക്കും. ഇവരൊക്കെ മെഡിക്കൽ ടെസ്റ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് അപ്പൊ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരത്തിന് സൈൻ ചെയ്യുള്ളൂ, ഫോറിൻ താരങ്ങളെ. കാരണം സ്പോർട്ടിംഗ് ഡയറക്ടർ വന്നപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടി സ്പോർട്ടിംഗ് ഡയറക്ടർ ആഡ് ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ നല്ലതാണ്, ഇഞ്ചുറീസ് ഉള്ള ഒരു പ്ലേയേഴ്സിനെയൊക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. സോ അങ്ങനത്തെ കുറേ ചേഞ്ചസ് നമ്മുടെ ക്ലബ്ബിൽ വന്നിട്ടുണ്ട്. ആൻഡ് അത് മാത്രമല്ല, കറക്റ്റ് വാല്യൂവിനനുസരിച്ചുള്ള പ്ലേയേഴ്സിനെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് റിക്രൂട്ട് ചെയ്യുന്നുള്ളൂ. സോ ഒരുപാട് അങ്ങനത്തെ ചേഞ്ചസ് കേരള ബ്ലാസ്റ്റേഴ്സിലോട്ട് വന്നിട്ടുണ്ട്. സോ എന്ത് പറഞ്ഞാലും കഴിഞ്ഞ റിക്രൂട്ട്മെന്റ് ബോർഡിനായിട്ടും വളരെ ഫാർ ഫാർ ബെറ്റർ റിക്രൂട്ട്മെന്റ് ബോർഡാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത് തന്നെ നമ്മൾ പറയണം. ഇതാണ് ഈ ഒരു സീസണത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് റിക്രൂട്ട്മെന്റ് ബേസിൽ. കാരണം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്പോർട്ടിംഗ് ഡയറക്ടറാണ് ഇതിനൊക്കെ കാരണം. അപ്പോൾ കഴിഞ്ഞ ഒരു സീസൺസിനും മറ്റ് ഐ എസ് എൽ ക്ലബ്സിനും വെച്ച് നോക്കുമ്പോൾ ഈ വട്ടത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിക്രൂട്ട്മെന്റ് ബോർഡ് വേറെ ലെവലാണ്. ഹോപ്പ് വി ക്യാൻ സീ എ ഗുഡ് ടീം ഇൻ ഐ എസ് എൽ സീസൺ 7. നമുക്ക് കപ്പ് അടിക്കുന്നു തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും എൻ്റെ ചെറിയ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ആ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനി മറ്റൊരു ന്യൂസുമായി മറ്റൊരു വീഡിയോയിലാണ് അതുവരെ സാധ്യത സൈനിക്കും.